Hi guys! എല്ലാവർക്കും മിസ്റ്റർ ഷൈറ്റിപ്പ് ഓൺലൈൻ ബിസിനസ്സിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സിഎക്കകത്ത് ഡയറക്ഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട് അല്ലെ. ഡയറക്ഷൻ സെൻസ് ടെസ്റ്റ് എന്ന് പറഞ്ഞത് ചാപ്റ്റർ 10 ഉണ്ട് അല്ലെ. അത് മാത്തമാറ്റിക്സ് ആണ്. അപ്പൊ അതില് നമ്മൾ നോക്കാൻ പോകുന്നത് അതിന്റെ കൺസെപ്റ്റും പിന്നെ അതിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസും ഒരു ചെറിയ വീഡിയോയില് മിസ്റ്റർ മാക്സിമം ലെങ്ത് കുറച്ച് ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. അപ്പം നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോ കൊണ്ട് എന്താ ക്വസ്റ്റ്യൻ ആൻസറും ഇതൊക്കെ തീരാൻ പാകത്തിന് അത് ജസ്റ്റ് ഇത് കാണിച്ചു തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ബാക്കി ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഡയറക്റ്റ് കടന്നാല് ചാപ്റ്ററിലേക്ക്. അപ്പൊ ഡയറക്ഷൻ അല്ലേ. അപ്പൊ ഡയറക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ആദ്യം വേണ്ട എന്താ ഒരു വടക്ക് നോക്കി യന്ത്രം അല്ലെ. പക്ഷെ നമുക്ക് യഥാർത്ഥ യന്ത്രം കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ജസ്റ്റ് നമ്മളുടെ പേപ്പറിൽ എന്ത് ചെയ്യണം, നമ്മുടെ നോട്ട്ബുക്കില് ചാപ്റ്റർ 10 ഡയറക്ഷൻ സെൻസ് ഏരിയസ് എന്നാണ് എഴുതേണ്ടത്. സ്പെല്ലിംഗ് ഇവിടെ എന്തുണ്ട്, SENSE ഉണ്ട്. ഞാനത് എഴുതിയിട്ടാണുള്ളത്, ഷോർട്ട് ആയിട്ട് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ എന്താ ചെയ്തോ, നമ്മുടെ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ പേപ്പറിന്റെ മോൾ സൈഡ് എന്താ നോർത്ത് എന്നും താഴെ സൈഡ് സൗത്ത് എന്നും നമ്മുടെ ഈ ഈസ്റ്റ് എന്നും ഈ സൈഡിൽ എന്താ വെസ്റ്റ് എന്നും എഴുതുക. ഇത് ഓർത്തിരിക്കാതെ ഇപ്പം ചിലവർക്ക് എന്താ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമായാലും ചിലപ്പോൾ ഓർക്കില്ല. അന്നേരം നമ്മൾ ഓർക്കുന്നത് ഈ ഒരു ഫോർമാറ്റ് ഓർക്കുക. മനസ്സിലായോ? ഈ ഒരു ഫോർമാറ്റ് ഓർക്കാൻ ഇപ്പൊ ഇത് കൂട്ടി വയ്ക്കുന്നത് എന്താ ന്യൂസ്. ന്യൂസ് തന്നെ എഴുതുമ്പോ എങ്ങനെയാ ന്യൂസിനെ എഴുതണ്ടേ, ഇങ്ങനെ എഴുതുന്ന വിചാരിക്കാം. NEWS. ഇനി ഇത് വരച്ചു നോക്കി. അപ്പം കറക്റ്റായിട്ട് വരും. അപ്പൊ നിങ്ങൾ ഓർക്കുന്നത് എന്തിനാ ഇങ്ങനെ ഇത്ര നിസ്സാരമായിട്ട് ഇത് പറഞ്ഞത് ആർക്കും അറിയില്ലാത്ത എന്ന് വിചാരിക്കാം. പക്ഷെ എങ്കിലും ഇതെന്താ പലരുടെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തൂല. അപ്പൊ നമ്മള് എന്ത് ചെയ്യണം, ഒന്ന് ഇങ്ങനെ എഴുതുക. കണ്ടോ, ആ ന്യൂസിനെ എഴുതുന്ന കറക്റ്റായിട്ട് ഓർത്തിരിക്കുക ന്യൂസ്. അപ്പൊ മനസ്സിലായില്ല ഈ ഒരു കാര്യം. ഇത് ഓർത്തിരുന്നോണം. ഇതാണ് ഈ ചാപ്റ്ററിന്റെ കൺസെപ്റ്റ് എന്ന് നമ്മൾ പറയുന്നത്. നമുക്ക് ഡയറക്റ്റ് ചോദ്യത്തിലേക്ക് കണക്കാം. കാരണം കൺസെപ്റ്റ് ഇത്രേ ഉള്ളൂ. നമ്മൾ എന്താ നോർത്ത് സൗത്ത് ഈസ്റ്റ് വെസ്റ്റ് മനസ്സിലാക്കുക. ഇനി ഇതിന്റെ നടുക്കൊരു പോയിന്റ് ഉണ്ടല്ലോ, നമുക്ക് ഇവിടെ വരയ്ക്കാം കേട്ടോ. നോർത്ത് സൗത്ത് ഈസ്റ്റ് വെസ്റ്റ്. ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഇതില് ഇവിടെ ഒരു പോയിന്റ് ഉണ്ടല്ലേ. ഈ പോയിന്റ് പറയുന്നത് എന്താ നോർത്ത് ഈസ്റ്റ് അല്ലെ. ഇതിന്റെ നേരെ ഇവിടെ ഉള്ള പോയിന്റോ സൗത്തും വെസ്റ്റും അതിന്റെ ഇടയ്ക്കുള്ള. അപ്പൊ സൗത്ത് വെസ്റ്റ്. ഇതേതാ സൗത്ത് ഈസ്റ്റ്. ഇതെന്താണുള്ളത് നോർത്ത് വെസ്റ്റ് അല്ലെ. ഇങ്ങനെ 8 പോയിന്റ്സ് ആണുള്ളത്. ഇത് ഓർത്തിരിക്കണം. ഇത് ഞാൻ ഈ പോയിന്റ്സുകൾ എഴുതുന്നില്ല. കാരണം എന്താ, നമുക്ക് ഓട്ടോമാറ്റിക് മനസ്സിലാക്കാൻ പറഞ്ഞൊരു കാര്യം. കാരണം നോർത്തിനും ഈസ്റ്റിനും ഇടയ്ക്ക് കിടന്ന നോർത്ത് ഈസ്റ്റ്, നോർത്തിനും വെസ്റ്റിനും ഇടയ്ക്ക് കിടന്ന എന്താണ് നോർത്ത് വെസ്റ്റ്, സൗത്തിനും വെസ്റ്റിനും ഇടയ്ക്ക് കിടന്ന സൗത്ത് വെസ്റ്റ്. ആ പോയിന്റ് ഓർമ്മയുണ്ടല്ലോ. അപ്പൊ ഇതാണ് കൺസെപ്റ്റ്. ഇത് ഓർത്ത് ഇരുന്നോണം കേട്ടോ. ഇത് ഏതിന്റെ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞെന്ന് ഓർക്കണ്ടല്ലോ. എന്താണ് ഇതിന്റെ ന്യൂസസ്. കണ്ടോ, ന്യൂസസ്. ഇനി ഇപ്പൊ അങ്ങനെ അറിയില്ലാത്ത എന്ത് ചെയ്യണം, ഇങ്ങനെ വരച്ചേക്കുവാണ്. ഇവിടെ എന്താ എഴുതണ്ടേ നോർത്ത് സൗത്ത്. എല്ലാവർക്കും ഇത് എഴുതാൻ പറ്റും. പക്ഷെ ഈ സൗത്ത് വെസ്റ്റും ഈസ്റ്റും ആയിരിക്കും തിരിഞ്ഞു പോണേ. അന്നേരം നമ്മൾ ഓർക്കും ഇതിനെന്താ ഇവിടെ ഇങ്ങനെ എഴുതണ്ടേ. അപ്പൊ ന്യൂസിനാ പറയണ്ട. അപ്പൊ ന്യൂസ് PW കണ്ടോ. ആ എഴുതുന്ന ഫോർമാറ്റ് ഇവിടെ ഇടുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു പോയിന്റ് ഇടുക, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയിന്റ് കണ്ടോ. അപ്പൊ ന്യൂസ് കറക്റ്റ് അല്ലേ. എടുത്ത് വെക്കിയേ NEWS ന്യൂസ് കണ്ടല്ലോ. അപ്പൊ ഇതാണ് ഡയറക്ഷൻ ഇടുന്ന ഒരു ടെക്നിക്ക് എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷെ ചിലർക്ക് അത് തെറ്റിപ്പോകും. അപ്പൊ പേപ്പർ ഒരു സൈഡിൽ ഇത് വരച്ച് വെച്ചേക്കോ കേട്ടോ. നമുക്ക് ഓരോ പേപ്പർ മറിച്ച് വെക്കുമ്പോ ഇത് വരച്ച് വെക്കുമോ നമ്മുടെ ഓർമ്മ നിൽക്കുമെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഡയറക്ഷൻ കറക്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. കൺസെപ്റ്റ് കഴിഞ്ഞു. ടെസ്റ്റിൽ കുറെ കാര്യങ്ങളുണ്ട്. എന്താ ഓൾവേസ് റിമെമ്പർ എന്ന് പറഞ്ഞൊക്കെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, പഠിക്കേണ്ട ആവശ്യമില്ല. ടെക്നിക്ക് പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ, ഇതിൽ കിടക്കുന്ന എക്സാമ്പിൾ തന്നെ ചെയ്യാം അല്ലെ. നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഈസിയാണ്. നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ ചെയ്യാം. രാമു ടെസ്റ്റില് 10.3ലാണ് എന്റെ ടെസ്റ്റില്. നിങ്ങൾക്ക് എത്രയിലാണ് അറിയില്ല. നമ്മൾ 10ാം ചാപ്റ്റർ തുടങ്ങി കഴിഞ്ഞ് സെക്കൻഡ് എക്സാമ്പിൾ ആണ്. ഈ ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഇത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ആയാലും എടുത്ത് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ചോദ്യം നിങ്ങൾ വായിക്കേണ്ടത് എങ്ങനെയാന്ന് നോക്കാം. രാമു വാക്സ് 5 കിലോമീറ്റർ സ്റ്റാർട്ടിങ് ഫ്രം ഹിസ് ഹൗസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, രാമു 5 കിലോമീറ്റർ നടന്നു. എവിടെന്ന്, രാമുവിന്റെ വീട്ടിൽ നിന്ന്. ടുവേഴ്സ് വെസ്റ്റ്, then turn right and walk 3 kilometers. എന്ന് പറഞ്ഞത് രാമുവിന്റെ പോയിന്റ് ഇതായിട്ട് കൊടുക്കുക. രാമുവിന്റെ വീട് ഇത് മനസ്സിലായല്ലോ. രാമുവിന്റെ വീട്ടിൽ രാമു എത്ര കിലോമീറ്റർ ആണ് നടന്നത്, 5 കിലോമീറ്റർ നടന്നു. അത് എങ്ങോട്ടാ നടന്നതെന്ന് പറഞ്ഞിട്ടുണ്ടോ,
ടുവേഴ്സ് വെസ്റ്റ്, വെസ്റ്റ് ഡയറക്ഷനിലേക്ക്. ഇതല്ലേ വെസ്റ്റ് ഡയറക്ഷൻ. അപ്പൊ ഇങ്ങോട്ട് 5 കിലോമീറ്റർ നടന്നു. ഈ ലൈൻ വരയ്ക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് വരയ്ക്കണം. കാരണം 5 കിലോമീറ്റർ അങ്ങനെയുള്ള പോയിന്റ്സ് ഒക്കെ നമുക്ക് അത്യാവശ്യം മനസ്സിലാവുന്ന രീതി വരയ്ക്കണം. ഇനി എന്താണ് 5 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ എന്ത് ശേഷം എഴുതുന്നു? റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു. റൈറ്റ് സൈഡിലേക്ക് തിരിയുക എന്ന് പറയുമ്പോൾ രാമുദേ ഇപ്പൊ ഇങ്ങനെയല്ലേ വന്നതാ. ഇപ്പൊ നമ്മള് പേപ്പറിൽ വരയ്ക്കാൻ പേപ്പർ തിരിച്ചു വെച്ചാൽ വന്നു. അപ്പൊ ഇതെന്താ? റൈറ്റ് സൈഡ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ഫേസ് ചെയ്യുമെങ്കിൽ ഇങ്ങനെ ഫേസ് ചെയ്യുമെങ്കിൽ നമ്മുടെ റൈറ്റ് ഏതാ? ഇതാണ്. എന്റെ റൈറ്റ് ഇതാണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും എന്താ ആ ബുക്കിൽ ഒരു കാൽക്കുലേഷൻ നോക്കാം. നിങ്ങൾ വീട്ടിൽ ഇറങ്ങി നിങ്ങളുടെ വീട്ടിലെ വെസ്റ്റ് സൈഡിലേക്ക് മാറിയപ്പോ നിങ്ങൾക്ക് അവിടെ നിന്ന് റൈറ്റ് എന്ന് പറയുന്നത് മുകളിലോട്ടാണ് ഇവിടെ വരുമ്പോ. അപ്പൊ മുകളിലോട്ട് എത്ര കിലോമീറ്റർ നടന്ന? 3 കിലോമീറ്റർ നടന്നു എന്നാണ് പറഞ്ഞത്. 3 കിലോമീറ്റർ കേട്ടോ. 3 കിലോമീറ്റർ റൈറ്റിലേക്ക് നടന്ന ശേഷം അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? ലെഫ്റ്റ് ചെയ്തു. ഇവിടെ നിന്ന് നമ്മളിപ്പോ നേരെ മുകളിലോട്ട് നോക്കിക്കോ അല്ലെ, നോർത്തിലേക്ക് നോക്കിക്കോ. അവിടെ നിന്ന് നോർത്തിലേക്ക് നമ്മുടെ ലെഫ്റ്റ് എന്ന് പറയുന്നത് എന്താ? ഈ സൈഡാണ്. ഈ സൈഡിലേക്ക് എത്രയാണ്? 2 കിലോമീറ്റർ ആണ്. 2 കിലോമീറ്റേഴ്സ് നടന്നു. ഫൈദസ് റീച്ച് വീണ്ടും ലെഫ്റ്റ്. ഇങ്ങനെ വന്നു കഴിഞ്ഞ് വീണ്ടും ലെഫ്റ്റ്. റൈറ്റിന് പറഞ്ഞാൽ മുകളിലോട്ട് പോയി. അപ്പൊ ലെഫ്റ്റിന് താഴത്തോട്ടായിരിക്കണല്ലോ. ലെഫ്റ്റ് എത്ര കിലോമീറ്റർ ആണ് ബാക്കിയത്? 3 കിലോമീറ്റർ. അപ്പൊ ഇതേ ലെവലിൽ വരാൻ പാകത്തിന് വരയ്ക്കണം കേട്ടോ. കണ്ടോ? 3 കിലോമീറ്റർ. ഇപ്പൊ നമ്മൾ താഴത്തോട്ട് നോക്കിക്കോ. നമ്മുടെ ഫേസ് എന്ന് പറയുന്ന സൗത്തിലേക്ക് നോക്കിയാണ് നമ്മൾ ഫേസ് ചെയ്ത് നിൽക്കുന്നത്. ഇനി അവിടെ നിന്ന് എന്താ? ടേൺസ് റൈറ്റ് ആൻഡ് എന്താ? വാക്ക് 3 കിലോമീറ്റർ. റൈറ്റ് എന്നാൽ നമ്മളിപ്പോ താഴത്തോട്ട് നോക്കുമ്പോൾ നമ്മുടെ റൈറ്റ് ഈ സൈഡ് ആണല്ലേ. അപ്പൊ അതുപോലെ തന്നെ എന്താ? ഈ സൈഡിലേക്ക് 3 കിലോമീറ്റർ സഞ്ചരിച്ചു. അപ്പൊ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കണേ. ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ചാപ്റ്റർ എന്ത് ചെയ്യാന്ന് മനസ്സിലാവും കേട്ടോ. ഇൻ വാട്ട് ഡയറക്ഷൻ ഷീ ഈസ് നൗ ഫ്രം ഹെർ ഹൗസ്. ഇപ്പൊ ഏത് ഡയറക്ഷനിലാണ് എന്താ രാമു എവിടുന്ന്? വീട്ടിൽ നിന്ന് ഇങ്ങോട്ടുള്ളത് അല്ലെ. ഇൻ വാട്ട് ഡയറക്ഷൻ ഷീ ഈസ് നൗ ഫ്രം ഹെർ ഹൗസ്. ഇപ്പൊ രാമു നിൽക്കുന്നത് ഇവിടെയാണ് അല്ലെ. രാമു ഇപ്പൊ ഇവിടെ നിൽക്കുന്നു. ഇത് ചോദ്യം ശ്രദ്ധിക്കണം. ഇൻ വാട്ട് ഡയറക്ഷൻ ഷീ ഈസ് നൗ ഫ്രം. ഇപ്പൊ ഉള്ളതിൽ നിന്നും എവിടെന്ന്? വീട്ടിലേക്കുള്ളത്. ഒന്നാമത്തെ ചോദ്യം എവിടെയാ? വെസ്റ്റ് എന്ന് പറയുന്നത്. ബി എന്ന് പറയുന്നത് എവിടെയാണ്? നോർത്തും. സി എന്ന് പറയുന്നത് സൗത്ത്. ഡി എന്ന് പറയുന്നത് ഈസ്റ്റ്. ഈ ഇതാണ് ഓപ്ഷൻ ഉള്ളത്. അപ്പൊ നമ്മൾ ചിന്തിക്കുക. നമ്മുടെ ഈ ഇത് ചിന്തിച്ചു നോക്കുക. എന്താണ്? രാമുവിന്റെ വീട്ടിൽ നിന്ന് രാമു എവിടെയാണ്? രാമുവിൽ നിന്ന് വീടല്ല, രാമുവിന്റെ വീട്ടിൽ നിന്ന് രാമു എങ്ങോട്ടാണ് നോക്കുന്നത്. അപ്പൊ എന്താ? ഈ സൈഡിൽ നോക്കിയാൽ രാമു ഈ ഇങ്ങോട്ടേ നിൽക്കണം. അപ്പൊ ഇതെന്താ? വെസ്റ്റ് ആണ് അല്ലെ. വെസ്റ്റ് ഡയറക്ഷൻ ആണ്. ഇത് എന്താ? നമ്മൾ ഈ ആ ക്ലോക്ക് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നോർത്ത് വെസ്റ്റ് ഈസ്റ്റ് സൗത്ത് വരും. അപ്പം ഈ ഡയറക്ഷനിലാണ് ഉള്ളത്. അപ്പൊ എന്താണ്? വെസ്റ്റിലേക്കാണ് രാമു പോയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉത്തരം ഓപ്ഷൻ എ വെസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചോദ്യം തന്നെ ഞാൻ എന്ത് ചെയ്യാം? കുറച്ചുകൂടി എലാബറേറ്റ് ചെയ്ത് പറഞ്ഞുതരാം. ഈ ഒരു ചോദ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ മനസ്സിലാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത എന്നുള്ള ചോദ്യം. സെക്കൻഡ് ചോദ്യം പറഞ്ഞത് എക്സാമിന് മാത്രം ഞാൻ ചെയ്തു തന്നാൽ മതി. നിങ്ങൾക്ക് ബാക്കി മനസ്സിലാക്കാൻ ഈസിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. നമ്മൾ ഈ കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് കിലോമീറ്റർ എഴുതുമ്പോൾ ആ ലൈൻ ഏകദേശം കാൽക്കുലേഷൻ ചെയ്യണം. കാരണം ഇപ്പൊ നമ്മൾ ലൈൻ വരച്ച് തെറ്റിപ്പോയിരുന്നെങ്കിൽ നമ്മൾ ഇവിടെ വരും അല്ലെ. ഒപ്പം അല്ലെങ്കിൽ എന്ത് വരും? ഇവിടെ വരും. ഇവിടെ നിന്ന് ഇങ്ങനെ വരയ്ക്കുമ്പോഴോ ചെറിയൊരു കയറ്റം വന്നു അല്ലെ. അപ്പൊ അങ്ങനെ വരാനൊന്നും പറ്റില്ല. അപ്പം ആ 3 കിലോമീറ്റർ കറക്റ്റ് 3 കിലോമീറ്റർ വരയ്ക്കുന്ന ലൈൻ എപ്പോഴും കറക്റ്റ് ആയിരിക്കണം. 1 കിലോമീറ്റർ വരയ്ക്കുന്ന കറക്റ്റ് ആയിരിക്കണം. 2 കിലോമീറ്റർ വരയ്ക്കുന്ന 2 വരച്ചാൽ അതുപോലെ കറക്റ്റ് ആയിരിക്കണം. അങ്ങനെ എല്ലാം കറക്റ്റ് ആയിരിക്കണം ലൈൻ കേട്ടോ. അപ്പൊ ഇത് മനസ്സിലായല്ലോ. അപ്പം ഇതിനെ ചോദ്യം ലാസ്റ്റ് പോയിന്റാണ് നമ്മളെ കുറുക്കാൻ സാധ്യത. ഇപ്പൊ എല്ലാവർക്കും ഇത് ചെയ്യാൻ അറിയായിരിക്കും. പക്ഷെ അവിടെ തെറ്റെന്ന് ചോദിച്ചാൽ ഇൻ വാട്ട് ഡയറക്ഷൻ ഷീ ഈസ് നൗ ഫ്രം ഹെർ ഹൗസ് എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ആളുകൾ എന്ത് ചെയ്യും? അറിയാൻ ഇച്ചിരി ഇതുള്ളത് എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് കൺഫ്യൂഷൻ നമ്മുടെ ഉള്ളിൽ ചെയ്യാം. നമ്മൾ രാമുവിൽ നിന്ന് വീടാണോ വീട്ടിൽ നിന്ന് രാമു ആണോ കണ്ടുപിടിക്കേണ്ടത് ചെറിയ ഡൗട്ട് വരും. അപ്പൊ ഇവിടെ ആളുകൾ ഈ ബെസ്റ്റ് ഇടുന്ന പോലെ തന്നെ സ്റ്റുഡൻസ് ഇടാൻ തെറ്റുള്ള സാധ്യതയാണ്. ഡിയും കൂടെ ഓപ്ഷൻ ഇടാനുള്ള സാധ്യത കൂടുതലാണ്. ഡി ഓപ്ഷൻ എടുക്കാൻ എ എടുക്കാതെ വരും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇൻ വാട്ട് ഡയറക്ഷൻ ഷീ ഈസ് നൗ ഫ്രം. ഇപ്പോ ഉള്ളത് എവിടെ നിന്നാണ്? വീട്ടിൽ നിന്ന് ഇപ്പൊ എവിടെയാണ് ഉള്ളത് എന്നാണ് ചോദ്യം. കണ്ടോ? ഹൗസിൽ നിന്നും. ഇൻ വാട്ട് ഡയറക്ഷൻ ഷീ നൗ ഫ്രം. ഫ്രം എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന്. എപ്പോ എവിടെ? വീട്ടിൽ നിന്ന് എവിടെ രാമു നിൽക്കുന്നു. അപ്പൊ ആ ഡയറക്ഷൻ ആണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്. ഇനി ഈ ചോദ്യത്തിന് മണ്ടേ കടന്ന് കളിക്കുന്നില്ല. അടുത്ത ചോദ്യത്തിലേക്ക് പോകും. കാരണം എന്താ? എന്നാൽ കൂടുതൽ കാര്യം മനസ്സിലാക്കി എടുക്കാൻ പറ്റൂട്ടോ.
ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ എന്ത് ചെയ്യണം, നിങ്ങൾ പേപ്പറിൽ ചെയ്യണം, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് അറിയാവുന്ന ഓർത്ത് ചെയ്യാതിരിക്കില്ല, പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഞാൻ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, ടൈം കിട്ടി നമുക്ക് സ്ക്രീൻഷോട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ടെസ്റ്റ് എടുത്താൽ ടെസ്റ്റിൽ വിത്ത് ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. തേർഡ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ എക്സാമ്പിൾ ചെയ്യാൻ നമ്മള് ഗോപാൽ സ്റ്റാർട്ട് വാക്കിംഗ് 2 കിലോമീറ്റർ ഫ്രം ഈ സ്കൂൾ. അപ്പൊ എന്താ, ഗോപാൽ എന്ന് പറയുന്ന ആള് നമ്മൾ എന്താ ഒരു സെന്ററിലായിട്ട് ഞാൻ വരയ്ക്കുന്നു. ഗോപാൽ എന്ന ആള് 2 കിലോമീറ്റർ നേരെ നടന്നു. എവിടെ നിന്ന്, സ്കൂളിൽ നിന്ന്. അപ്പൊ ഇത് സ്കൂളായിട്ട് എടുക്കുക. സ്കൂളിൽ നിന്ന് എത്ര കിലോമീറ്റർ നടന്ന്, 2 കിലോമീറ്റർ സ്ട്രേറ്റ് ആണ് നടന്നത്. സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ നടന്നു, സ്റ്റേറ്റ് ആണ്, സ്ട്രേറ്റ് നടന്നു. എത്ര കിലോമീറ്റർ ആണ്, 2 കിലോമീറ്റർ ആണ് അല്ലേ. Then he turned right. റൈറ്റ് എന്ന് പറയുമ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മളിപ്പോ അങ്ങോട്ടാണ് നോക്കിയത്, നമ്മുടെ റൈറ്റ് താഴത്തോട്ട് നോക്കുമ്പോൾ താഴത്തോട്ടാണ് വരേണ്ടത്. എത്ര കിലോമീറ്റർ ആണ് നടന്നത്, 1 കിലോമീറ്റർ നടന്നു. മനസ്സിലായില്ലേ, 1 കിലോമീറ്റർ നടന്നു. And back again and again he turned right. ഇപ്പൊ നമ്മൾ താഴത്തോട്ട് നിൽക്കുകയാണ്. ഇപ്പൊ നമ്മുടെ റൈറ്റ് എവിടെയാണ്, ഈ സൈഡിലേക്കാണ് അല്ലെ, ഈ സൈഡിലേക്കാണ് റൈറ്റ് പോകുന്നത്. റൈറ്റ് എത്ര കിലോമീറ്റർ ആണ് നടന്നത്, 1 കിലോമീറ്റർ വീണ്ടും നടന്നു. കണ്ടല്ലോ, 1 കിലോമീറ്റർ പറയുമ്പോ എത്രയാണ് വേണ്ടത്, നമ്മൾ ലൈൻ വരയ്ക്കുമ്പോ കറക്റ്റ് ആയിരിക്കും. എന്നാലാണ് കറക്റ്റ് ലൈൻസ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഒരു കിലോമീറ്റർ, 2ന്റെ പകുതിയാണല്ലോ 1 കിലോമീറ്റർ കേട്ടോ. ഇത് കിലോമീറ്റർ ആണ്. ഓക്കെ, 1 കിലോമീറ്റർ നടന്നു. എന്നിട്ട് റൈച്ചസ് ഹൗസ്, ഇതാണ് ഇപ്പൊ വീട് കേട്ടോ. ഇത് ഹോം ആണ് അല്ലേ, ഹോം വീടാണ് കേട്ടോ. അപ്പൊ രാമു എന്താ ചെയ്യുന്നത്, രാമു നേരെ 2 കിലോമീറ്റർ നടന്നു. അവിടെ നിന്ന് എന്ത് ചെയ്തു, റൈറ്റിലേക്ക് തിരിഞ്ഞു. എന്നിട്ട് 1 കിലോമീറ്റർ നടന്നു. അവിടെ നിന്ന് വീണ്ടും റൈറ്റ് തിരിഞ്ഞ് 1 കിലോമീറ്റർ നടന്നപ്പോ വീട്ടിലെത്തി. ഇത് നമ്മളാണ് വിചാരിക്കുക, രാമുവിന്റെ സ്ഥാനത്തല്ല ഗോപാൽ സ്ഥാനം നമ്മൾ വിചാരിക്കുക. നമ്മൾ സ്കൂളിൽ നേരെ നടക്കുന്നു, നേരെ നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ തിരിയുന്നു. അവിടെ നിന്ന് വീണ്ടും റൈറ്റ് തിരിയുന്നു. അത് ഈ പേപ്പറിൽ തിരിയാൻ നമ്മുടെ സ്കൂൾ എവിടെ നിന്നോ അവിടെ നമ്മൾ തിരിയാൻ നോക്കാതെ ഈ സ്കൂളില് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇഫ് ഹിസ് ഹൗസ് ഈസ് സൗത്ത് ഈസ്റ്റ് ഫ്രം ഹിസ് ഹൗസ് സ്കൂൾ എന്ന് വെച്ചാൽ ഗോപാലിന്റെ വീട് എന്ന് പറയുന്നത് എവിടെയാണ്, സൗത്ത് ഈസ്റ്റ് ആണ്. എവിടെ നിന്ന്, സ്കൂളിൽ നിന്ന് അല്ലെ, സ്കൂളിൽ നിന്ന് സൗത്ത് ഈസ്റ്റ്. നോക്കിയേ, സൗത്ത് ഈസ്റ്റ് ഡയറക്ഷൻ. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു പോയിന്റ് വരയ്ക്കാൻ പഠിക്കണേ. ഈ സംഭവം നമ്മൾ വരച്ചു നോക്കുന്നു. എന്താ, നോർത്ത് വെസ്റ്റ് സൗത്ത്. ഈ സൈഡിൽ നിന്ന് ഈസ്റ്റ് ആണ്. എന്താണ്, സ്കൂളിൽ നിന്ന് വീട് എവിടെ സൈഡിലാണ് നിൽക്കുന്നത്, സൗത്ത് ഈസ്റ്റിലാണ് നിൽക്കുന്നത്. കറക്റ്റ് അല്ലേ നോക്കിയേ, സൗത്ത് ഈസ്റ്റിലാണ് വീട് നിൽക്കുന്നത് അല്ലെ. ഇപ്പൊ കറക്റ്റ് ഡയറക്ഷൻ ആണല്ലോ, ഈസ്റ്റിലല്ല സൗത്തിലല്ല വീട് നിൽക്കണേ, സൗത്ത് ഈസ്റ്റിലാണ്. പോയിന്റ് മനസ്സിലായല്ലോ. പിന്നെ നമ്മൾ പറഞ്ഞു സൗത്ത്, വാട്ട് ഡയറക്ഷൻ ഡിഡ് ഗോപാൽ സ്റ്റാർട്ട് വാക്കിംഗ് ഫ്രം ദ സ്കൂൾ. അപ്പോൾ ഗോപാൽ ഏത് ഡയറക്ഷനിൽ നിന്നാണ് എന്താ വാക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത് എന്നാണ് ചോദ്യം. അതിൽ ഓപ്ഷൻ എ എന്ന് പറയുന്നത് ഈസ്റ്റ്, ബി എന്ന് പറയുന്നത് ഏതാണ്, വെസ്റ്റ്, സി എന്ന് പറയുന്നത് സൗത്ത്, ഡി എന്ന് പറയുന്നത് നോർത്ത്. അപ്പൊ ഇത് ഏത് ഡയറക്ഷൻ ആണ്, ചിന്തിച്ചു നോക്കിയേ. ഏത് ഡയറക്ഷനാണ് ഗോപാല് സ്റ്റാർട്ട് ചെയ്തത്, നമ്മളല്ലേ വരച്ചത്. ഈ സൈഡിൽ ഏതാ, ഈസ്റ്റ് ആണ് അല്ലേ. അപ്പം ഈസ്റ്റ് വന്നു. അപ്പൊ നമ്മൾ ഓപ്ഷൻ എ ചെയ്തു. ഇനിയിപ്പൊ ഇത് തെറ്റാണ് മനസ്സിലാക്കാൻ ഒരു ചാൻസ് ഉള്ളത് എപ്പോഴാണ് ഞാൻ പറയട്ടെ. നമ്മളിപ്പോ ഇങ്ങനെ വരച്ചില്ല. ഇപ്പൊ നമ്മൾ ചോദിക്കുവാണ് എന്താ, ഞാനിപ്പോ ഇങ്ങനെയല്ല പോണേ, എന്റെ സ്കൂളിലെ ഇവിടെയാണ് സ്കൂള് സ്റ്റേറ്റ് ഞാൻ ഇങ്ങനെ അങ്ങ് പോയി 2 കിലോമീറ്റർ ഇങ്ങനെ അങ്ങ് സഞ്ചരിച്ചു. അവിടെ നിന്ന് 1 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ റൈറ്റ് തിരിഞ്ഞു 1 കിലോമീറ്റർ. അവിടെ നിന്ന് വീണ്ടും 1 കിലോമീറ്റർ തിരിഞ്ഞു. അപ്പൊ വീടെത്തി. അപ്പൊ എന്ത് വെച്ചും, ഇത് നോർത്ത് ഈസ്റ്റ് ആയിപ്പോ അല്ലെ, നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലാണ് സ്കൂൾ. അപ്പൊ ഇത് നമ്മൾ ചെയ്ത് തെറ്റാണ്, മനസ്സിലായില്ലേ. അപ്പൊ ആ ക്വസ്റ്റ്യനിൽ എന്ത് എഴുതിയിട്ടുണ്ട്, സ്കൂളിൽ നിന്ന് വീട് എന്ന് പറയുന്നത് ഏതാണ്, സൗത്ത് ഈസ്റ്റ് ഡയറക്ഷൻ ആണ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് എന്ത് ചെയ്തത്, നമ്മള് ഈസ്റ്റ് ഡയറക്ഷനിൽ നിന്ന് സ്കൂൾ തുടങ്ങുക. ഇനിയിപ്പോ ഞാൻ താഴത്തോട്ട് ഒന്ന് പോയി നോക്കട്ടെ. സ്കൂളിൽ നിന്ന് താഴത്തോട്ട് 2 കിലോമീറ്റർ സഞ്ചരിച്ചു.
അവിടെ നിന്ന് റൈറ്റ് ചെയ്യുന്ന 1 കിലോമീറ്റർ സഞ്ചരിച്ചു, അവിടെ നിന്ന് വീണ്ടും റൈറ്റ് ചെയ്യുന്ന 1 കിലോമീറ്റർ സഞ്ചരിച്ചു. അപ്പൊ വീടെത്തി. ഇപ്പൊ ഏതാ ഡയറക്ഷൻ? സൗത്ത് വെസ്റ്റ് ആണ് അല്ലെ. അപ്പൊ വേറെ ഏത് ഡയറക്ഷനിൽ പോയാലും എന്താ നടക്കില്ല. എന്താ ഈ ഒരു ഡയറക്ഷൻ മാത്രമാണ് സാധിക്കുന്നത്. ഈ ഒരു ഡയറക്ഷനിൽ പോയാൽ മാത്രമാണ് വീട് കറക്കാവുള്ളൂ. അപ്പൊ നമ്മൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്? ഈസ്റ്റ് ഡയറക്ഷനിൽ നിന്നാണ് എന്താ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പൊ ഓപ്ഷൻ എ. മനസ്സിലായല്ലോ? ഇത് ഇത്ര സിമ്പിൾ കാര്യങ്ങളാണ്. നമ്മൾ ഓരോ സംശയം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഫിഗറുമായിട്ട് എന്താ കമ്പയർ ചെയ്താൽ മതി. അതാണ് ഞാൻ ഈ ഫിഗർ ഇവിടെ വരച്ചിടാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ചെയ്ത് നോക്കാം. സമയം എന്തുവരാന്ന് നോക്കാം കേട്ടോ. നമ്മൾ 15 മിനിറ്റോളായിട്ടുണ്ട്. നമുക്ക് എന്താ എക്സസൈസ് ചോദ്യം ഞാൻ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സംശയമുള്ള എക്സസൈസ് ചോദ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ചോദിക്കണം. താഴെ കമന്റ് ബോക്സിൽ ആസ്ക് ചെയ്യണം. അപ്പൊ ആ ചോദ്യങ്ങൾ മാത്രം നമുക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ Q&A സെഷൻ ആയിട്ട് ഇടാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കൺസൾട്ട് കാര്യമാണ്. ഞാൻ കുറച്ച് ഈ 1 മുതൽ എത്ര ഇതിന്റെ അകത്ത് 54 ചോദ്യമുണ്ട്. ഈ 54 ചോദ്യം ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഫലവും കിട്ടുന്നില്ല. കാരണം എന്താ? ഇത് മൊത്തം ഞാൻ ചെയ്ത് തന്നു. നിങ്ങൾക്ക് വർക്ക്ഔട്ട് ചെയ്യാൻ അപ്പൊ എന്ത് ചെയ്യില്ല? പ്രോബ്ലംസ് ഇല്ല. അപ്പൊ എന്ത് ചെയ്യണം? നിങ്ങൾ ഇത് വർക്ക്ഔട്ട് ചെയ്തോണം. എന്നിട്ട് കിട്ടാത്ത ചോദ്യം എന്ത് ചെയ്യണം? താഴെ കമന്റ് ചെയ്യണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? എന്റെ വാട്സപ്പിൽ നിങ്ങൾ ഇന്നത് കമന്റ് കൂടി ചെയ്യുക കേട്ടോ. കാരണം വേറൊരാൾക്ക് ആ ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഡൗട്ട് വീണ്ടും എന്ത് ചെയ്യണ്ട? ഇടേണ്ട ആവശ്യം പറഞ്ഞില്ലല്ലോ. ഇനി അതല്ലേ നിങ്ങൾ ഇടുവാണെങ്കിലും എന്നെ കുഴപ്പമില്ല. കൂടുതൽ നമ്പേഴ്സ് ഓഫ് ഡൗട്ട് ഉള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ കമ്പയർ ചെയ്യുന്ന. രണ്ടാമത്തെ ചോദ്യം എന്ത് ചെയ്യാം? നമുക്ക് ടൈം കിട്ടിയാൽ നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് എന്ത് ചെയ്യാം? ഈ പാഠം അവസാനിക്കാം. 10ാം പാഠവും നമ്മൾ അങ്ങനെ തീരുവാണ്. അപ്പൊ നമ്മൾ ചാപ്റ്റർ 1 റേഷ്യോ എന്ന ചാപ്റ്റർ നമ്മൾ ഡെമോ ക്ലാസ്സിലായിരുന്നു ചെയ്തത്. അത് കാണാത്തവർ എന്ത് ചെയ്യണം? അത് കാണണം. ഇപ്പൊ നമ്മുടെ എന്താ ഡിസംബറിലേക്കുള്ള എക്സാമിന്റെ ബാച്ച് ക്രോസിംഗ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി ആ ഡിസംബറിലേക്ക് എക്സാം ചെയ്യാൻ നിൽക്കുന്നവർക്ക് എന്തില്ല? അഡ്മിഷൻ ഇല്ല. മെയിലേക്കുള്ള അഡ്മിഷൻ വേണമെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ലാസ്റ്റ് 5ാമത്തെ ഒരു എക്സസൈസ് കൂടെ നമുക്ക് ചെയ്ത് നിർത്താം. ഇന്നത്തെ ചോദ്യം നിർത്തുവാണ്. ശ്രദ്ധിക്കണം. ഞാൻ ക്വസ്റ്റ്യൻ പറയുമ്പോൾ അല്ലെ ക്വസ്റ്റ്യൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ എന്ത് തന്നെ ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഈ വീഡിയോ കണ്ടാലും മതി. Janki start from her house and walk 2 kilometers towards north. നമ്മൾ എന്ത് ചെയ്യണം? ജാൻകി എന്ന ഒരാൾ എന്ത് ചെയ്തു? വീട്ടിൽ നിന്ന് നടക്കാൻ തുടങ്ങി. എങ്ങോട്ട്? നോർത്തിലേക്ക്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? കണ്ണും പൂട്ടി വരയ്ക്കാം അല്ലെ. ഇത് വീടായിരിക്കും. വീട്ടിൽ നിന്ന് എത്ര കിലോമീറ്റർ ആണ്? 2 കിലോമീറ്റർ നടന്നു അല്ലെ. 2 കിലോമീറ്റർ നടന്നു ടുവേഴ്സ് നോർത്ത്. ആ പറഞ്ഞേക്ക ഡയറക്ഷൻ ആണ് നമ്മൾ ശ്രദ്ധിക്കണേ. Then she turns right turn and cover 1 kilometer. റൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മുകളിൽ നോക്കി നിൽക്കുമ്പോൾ ഈ സൈഡ് 1 കിലോമീറ്റർ ആണ്. അപ്പൊ 1 km 1 കിലോമീറ്റർ സഞ്ചരിച്ചു. അവിടെ നിന്ന് എന്താ 1 kilometer and cover 1 kilometer. Then she took again a right turn and walk 2 kilometer. വീണ്ടും ഒരു റൈറ്റ് നിന്ന് 2 കിലോമീറ്റർ സഞ്ചരിച്ചു. 2 കിലോമീറ്റർ. In what direction she is going? ഇപ്പൊ ഏത് ഡയറക്ഷനിലേക്കാണ് അവിടെ പോകുന്നത് എന്നാണ് ചോദ്യം. നമ്മൾ നേരെ ഇങ്ങോട്ട് പോയി നോർത്തിലേക്ക് പോയി, നോർത്തിൽ നിന്ന് റൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് പോയി, റൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് താഴത്തോട്ട് പോകുന്നു കേട്ടോ. അപ്പൊ ഓപ്ഷൻ എ എന്ന് പറയുന്നത് നോർത്തും, ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ഈസ്റ്റും, ഓപ്ഷൻ സി എന്ന് പറയുന്നത് സൗത്തും, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് വെസ്റ്റുമാണ്. ഇതിന്റെ ഉത്തരം എന്തായിരിക്കും? എന്തായിരിക്കും? വീട്ടിൽ നിന്ന് ഇപ്പൊ ഈ ഡയറക്ഷൻ ഏത് ഡയറക്ഷനിലേക്കാണ് പോകുന്നത്? സൗത്ത്. നിഷ്പ്രയാസം വരാല്ലേ. കാരണം എന്താ? ഇത് ഇവിടെ ഉണ്ട്. ഞാൻ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ടല്ലേ. നമ്മളിവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇതിന് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? ഇപ്പൊ ടെസ്റ്റിൽ കിടക്കുന്നത് 2 കിലോമീറ്റർ ആണ്. ഇപ്പൊ ഇവിടെ ഈ 2 കിലോമീറ്ററിനും 1 കിലോമീറ്ററും വലിയ പ്രാധാന്യമില്ല. കാരണം എന്താ? നമ്മൾ നോക്കി ഇപ്പൊ ഈ വീട് പോയി. ഈ വീട് ഇപ്പൊ 2 കിലോമീറ്റർ സഞ്ചരിച്ചു. ഇപ്പൊ 5 കിലോമീറ്റർ അങ്ങ് പോയിട്ട് നമ്മൾ 2 കിലോമീറ്റർ അടിച്ചാലും ഇങ്ങോട്ട് തന്നെ ഡയറക്ഷൻ സൗത്തിലേക്ക് തന്നെ. അതുകൊണ്ട് ആ ടെസ്റ്റിലെ മിസ്റ്റേക്ക് വലിയ കാര്യമായിട്ട് നോക്കണ്ട. നമ്മൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. അത് ടെസ്റ്റിലെ മിസ്റ്റേക്ക് വന്നിരിക്കുന്നത്. നമ്മള് ഉത്തരങ്ങൾ നോക്കല്ലേ. നമ്മൾ തന്നെ ക്വസ്റ്റ്യൻ വായിച്ച് നമ്മൾ ഉത്തരം ചെയ്യാം. ഉത്തരം ശരിയാവും കേട്ടോ. ഈ ഒരു ഫോർമാറ്റ് കൺട്രോൾ ചെയ്താൽ മതി. ഇനിയിപ്പോ നമ്മൾ ഇങ്ങനെ വരച്ചു. വീട്ടിൽ നിന്ന് നോർത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് നോർത്ത് എഴുതാൻ അറിയില്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ 4 വര വരയ്ക്കുക. അപ്പൊ നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്. അപ്പൊ ഇങ്ങോട്ട് പോവാം. ഈ വര എന്ന് പറയുന്നത് എപ്പോഴും ബുക്കേ വരയ്ക്കണം നിർബന്ധമില്ല. നമ്മുടെ മനസ്സിൽ വരച്ചാൽ മതി. മനസ്സിലായല്ലോ? അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. വീട്ടിൽ നിന്ന് നേരെ
അല്ലെങ്കിൽ നോർത്തിലേക്ക് എത്ര കിലോമീറ്റർ, 2 കിലോമീറ്റർ സഞ്ചരിച്ചു, അവിടെ നിന്ന് 1 കിലോമീറ്റർ സഞ്ചരിച്ചു, അവിടെ നിന്ന് റൈറ്റ് എത്ര കിലോമീറ്റർ, 2 കിലോമീറ്റർ സഞ്ചരിച്ചു. അപ്പം എന്താണ്, ഏത് ഡയറക്ഷനിലേക്കാണ് പോകുന്നത്? സൗത്തിലേക്കാണ് അല്ലെ പോകുന്നത്. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് പോകുമ്പോൾ എന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഏതാണ്? ഈസ്റ്റ് ആണ് അല്ലെ. ഇങ്ങനെ പോകുന്ന നമ്മുടെ ഡയറക്ഷൻ സൗത്ത് ആണ് അല്ലെ. ഇങ്ങനെ വെച്ചാൽ ഞാൻ ഈ ബോർഡിനെ ഇങ്ങനെ നോക്കിയതാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ഇവിടെ, സൗത്ത് ഇവിടെ, ഈസ്റ്റ് ഇവിടെ, വെസ്റ്റ് ഇവിടെ ഡയറക്ഷൻ ഞാൻ ചെയ്താണ്. അപ്പം എന്ത് ചെയ്യണം, ഇങ്ങനെ വരച്ചു നോക്കും. ചാപ്റ്റർ മുഴുവനായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിന് സിമ്പിൾ ആയിട്ട് ഈ ചാപ്റ്റർ പറഞ്ഞാൽ ഇച്ചിരി പാടാണ്. കാരണം നമ്മളെല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് തന്നെ പറഞ്ഞതിന്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞ് ഇത്രേ ഉള്ളൂ. ലോജിക്കൽ റീസണിങ് എന്ന് പറഞ്ഞൊരു വിഷയം എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്, പെട്ടെന്ന് പഠിച്ചു എടുക്കാവുന്ന വിഷയമുള്ളൂ. 20 മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് സിമ്പിൾ ആയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇച്ചിരി ടഫ് വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഏരിയ ആണ്. സീറ്റിംഗ് അറേഞ്ച്മെന്റിലൊക്കെ കുറച്ച് ടഫ് ആയിട്ട് വരാൻ സാധ്യത കൂടുതലാണ്. ബാക്കിയുള്ള ഏരിയാസ് ഒക്കെ സിമ്പിൾ ആണ് കേട്ടോ. അപ്പൊ ഈ ചാപ്റ്റർ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഡയറക്ഷൻ സെൻസ് ടെസ്റ്റ്, അത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണ്? ന്യൂസ് ആണ് അല്ലെ. ന്യൂസ് ഓർത്തിരുന്നാൽ മതി. കോമ്പസ് ആണ് നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്. അത് ഏതിന്റെ രീതി അറിയാലോ. ഈ ഒരു ഫോർമാറ്റ് ഒരിക്കലും തെറ്റിപ്പോകില്ല. ഈ ഫോർമാറ്റ് തെറ്റിട്ടേ ഇങ്ങനെ വല്ലതും വരച്ച് വെച്ചാ ഉത്തരം പാടെ തെറ്റിപ്പോകും. അതുകൊണ്ട് ഈ ഒരു കോമ്പസ് തെറ്റാണ്, ഈ കോമ്പസ് ആണ് ശരി. ഓർത്തോണം. ഇങ്ങനെ എഴുതാൻ കിട്ടിയില്ല, ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ 2 രീതി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വരച്ച് നോക്കുക, പിന്നെന്താണ് ചെയ്ത് നോക്കണ്ടേ? നമ്മൾ എഴുതി നോക്കുക. നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത് അല്ലെ. ഇത് നേരെ വരാൻ പാകത്തിന് വരയ്ക്കണം കേട്ടോ. വരയ്ക്കുമ്പോൾ എന്നാലും ഏകദേശം രൂപം കിട്ടുമല്ലോ. ഇങ്ങനെ വരയ്ക്കുമ്പോഴുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് രൂപം കിട്ടും. നോർത്താണ് അങ്ങനെ ഒരു പോയിന്റ് ഓർമ്മ കിട്ടുമല്ലോ. ഇങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ഒന്ന് വരച്ച് നോക്കുക. നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത് അങ്ങനെ 3-4 രീതി പഠിപ്പിച്ചില്ലേ, ആ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. ന്യൂസ് എന്ന് പറയുന്നതാ. നമ്മൾ നോക്കിയേ, ന്യൂസ് ഇങ്ങനെ ഒരു ബോർഡല്ലേ നോക്കിയേ, ഈ തിരിഞ്ഞു വന്നില്ലേ, അപ്പൊ ബോറാണ് അല്ലെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ന്യൂസ്. മനസ്സിലായല്ലോ. ആ ഓർമ്മ വെക്കാൻ പറ്റും, പെട്ടെന്ന് പഠിക്കാൻ പറ്റിയ ചാപ്റ്ററാണ്, ഈസി ചാപ്റ്ററാണ്. ഈ ഒരു വീഡിയോ ഉണ്ടോടെ നിങ്ങൾ ചാപ്റ്റർ തീർന്നു. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? വർക്ക്ഔട്ട് ചെയ്യണം. ഇനി ഈ പാഠത്തിലെ ടെസ്റ്റിന്റെ ഇന്ന് ആവശ്യം നിൽക്കുന്നത് നിങ്ങൾ ഡയറക്റ്റ് എക്സസൈസ് എടുക്കുക. എക്സസൈസ് എടുത്തിട്ട് ഉത്തരം ചെയ്യാൻ നോക്കുക. കിട്ടാത്ത ഉത്തരം എന്ത് ചെയ്യണം? മാർക്ക് ചെയ്ത് വെക്കണം. മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ചെയ്ത് വരുമല്ലോ. ഈ 54 ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോൾ ഒന്നോടെ ഈ മാർക്ക് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒന്നോടെ ചെയ്യാൻ നോക്കണം. അപ്പൊ നിങ്ങൾക്ക് ഒരു 1, 2, 3 കൂടി കിട്ടും. പിന്നെ ഒന്നോട് വായിച്ച് നോക്കുക. അങ്ങനെ ഒരു 4-5 തവണ റിപ്പീറ്റേഷൻ ആയിട്ട് നമുക്ക് കിട്ടാത്തത് നോക്കി വരുമ്പോ എന്താ, ഓട്ടോമാറ്റിക് നമുക്ക് അതിലേക്ക് എത്താൻ പറ്റും. എന്നിട്ടും കിട്ടാത്തതുകൊണ്ട് എന്ത് ചെയ്യണം? താഴെ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായോ, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഈസി മെത്തഡ് ഉണ്ടോ എന്നൊക്കെ ഒന്നും കമന്റ് ചെയ്യണം. നല്ലതായിരിക്കും നമ്മുടെ ബാക്കിയുള്ള വ്യൂവേഴ്സിനും ഗുണകരമായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റാ ഷട്ടി പോളൻ ട്യൂഷൻ സെന്റർ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റാ ഷട്ടി ടിപ്പിനാണ് നമ്മുടെ ചാനൽ ഇട്ടേക്കുന്ന പേര്. അപ്പൊ എന്ത് ചെയ്യാൻ, നമ്മൾ ഇതിന്റെ അകത്ത് ബികോമിന്റെ ക്ലാസ്സസും സിയുടെ ക്ലാസ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ വിഷയങ്ങളൊക്കെ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യാനും മറക്കല്ല. അതുപോലെ തന്നെ CA പഠിച്ചുകൊണ്ടെങ്കിൽ CA ഫൗണ്ടേഷൻ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്താ, ഈ വീഡിയോ നിർബന്ധമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ CA എടുക്കണം, +2-ലാണ് CA എടുക്കുന്ന ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. കാരണം അവർക്കും പഠിച്ചു തുടങ്ങാവുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മെമ്മറിയിൽ നിന്നോളൂ അല്ലേ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട്, മറ്റൊരു നല്ലൊരു കൺസെപ്റ്റ് ആയിട്ട് നമുക്ക് വരാം. അപ്പൊ അതുവരെ ബൈ ട്ടോ.